ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. ഇന്നൊരു ബട്ടൂറ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് എൻ്റെ റെസിപ്പി അല്ല കേട്ടോ, ഉമ്മ പറഞ്ഞു തന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് മുന്നേ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. പിന്നെ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അതൊരു 2-3 ടേബിൾ സ്പൂൺ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. അതും നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ 2 ടേബിൾ സ്പൂൺ തൈര്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്യാം. അധികം പുളിയില്ലാത്ത തൈരാണ് നല്ലത്. ഇനി 1 മുട്ട ഇതും കൂടിയും ആഡ് ചെയ്ത് ഒരല്പം ഉപ്പും ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ചും കൂടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു ചപ്പാത്തി മാവിനെ കാട്ടിയും കുറച്ചൊരു ലൂസിൽ വേണം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി. ഇനി നമുക്കിത് നല്ലപോലെ കുഴച്ചതിന് ശേഷം ഇതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് 1-2 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഇത് ഡബിളായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ഡഫായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ട് പൊടിയിട്ടിട്ട് പരത്തിയെടുക്കാം. നമ്മൾ പരത്തുമ്പോൾ കുറച്ച് കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ. ഇപ്പോൾ 2 ചപ്പാത്തി വെച്ചാലുള്ള ആ ഒരു കട്ടിയൊക്കെ വേണം. എന്നിട്ട് നമുക്ക് ഇതൊരു നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ടർ ഉപയോഗിച്ചിട്ടോ കത്തി ഉപയോഗിച്ചിട്ടോ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഷേപ്പൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് ചൂടായ ഓയിലിട്ട് പൊരിച്ചെടുക്കാം. ഇവിടെ നല്ല പൊള്ളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മറ്റേ ഭാഗം കൂടിയും മറിച്ചിട്ട് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മളുടെ അടിപൊളി സോഫ്റ്റ് ബട്ടൂറ റെഡി ആയിട്ടുണ്ട്. ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻസ് പറയുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.